ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഒരു സമയം 5:30 ആയി. 5:30 ആകുമ്പോഴാണ് സാധാരണ എഴുന്നേക്കാറ്. പിന്നെ ഫസ്റ്റ് കഴിയുന്ന പല്ലൊക്കെ തേച്ച് വന്ന് പിന്നെ കാപ്പി കുടിക്കും. കോഫി ഒരു മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പുറത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പോഴും നല്ല ഇരുട്ടാണ്. ഇനിയൊരു 6:30 ഒക്കെ ആകുമ്പോഴാണ്, 6 മണി 6:30 ഒക്കെ ആവാറാകുമ്പോഴാണെന്ന് പതുക്കെ ഒന്ന് വെളുത്ത് വരുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ മിക്കവാറും ജോലിക്ക് പോകുന്നതിന് മുന്നേ ചെയ്യുന്ന കാര്യമായിട്ടോ ഈ എഡിറ്റിങ്ങും അതുപോലത്തെ കാര്യങ്ങളൊക്കെ. എഡിറ്റിങ് പഠിച്ചതും ഈ ഒരു രാവിലെ ഒരു സമയത്തായിരുന്നു കേട്ടോ. എന്തെങ്കിലും പഠിക്കാനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കാനായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ കിട്ടുന്നതും ഈ ഒരു രാവിലെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുൾ ആ ഒരു എന്താ പറയുക, ഒരു ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മോട്ടിവേഷനൊക്കെ പോവും. ഫുൾ ടയേർഡായിരിക്കും, ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പോൾ രാവിലെ ആയിരുന്നു ഞാൻ ഈ സംഭവങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി, എഡിറ്റിംഗ് ഇതൊക്കെ യൂട്യൂബിൽ നോക്കി പഠിച്ചത്. ഞാൻ ഇപ്പോഴും എൻ്റെ എക്സ്പേർട്ടൊന്നും അല്ല, ചുമ്മാ ചില ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ചത് ഈ ഒരു സമയത്തായിരുന്നു. ഇനി ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കി വെച്ചില്ല. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കുറച്ച് നാളത്തേക്കുള്ളതും ഒക്കെയുള്ള ഫുഡുകൾ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കി വയ്ക്കാറ്. പക്ഷേ ഇന്നലെ അന്ന് അതിനൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കണം ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഈ ഒരു സാധനമാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. ഒരു കുറച്ച് ക്യാബേജിൻ്റെ സാലഡ്, പിന്നെ ഒരു മുട്ട, പിന്നെ ബ്രെഡ്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനായിട്ടൊന്നും ഒട്ടും സമയം കിട്ടിയില്ല. രാവിലെ ഞാനങ്ങനെ കുക്ക് ചെയ്യാറില്ല, പല ദിവസം അങ്ങനെ കുക്ക് ചെയ്ത് വയ്ക്കാറേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഒട്ടും സമയം കിട്ടിയില്ല. രാവിലെ ഈ ഒരു സാധനമാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല. ഇത് കഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് വയറൊക്കെ നിറയും. ഇതും കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ കോസ്കോയുടെ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനമാണ് കഴിക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ആർ കെ നാരായണൻ്റെ മാൽഗുഡി ഡേയ്സ് ആണ്. ഇതൊരു കുറച്ചേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടോ, ഇപ്പോൾ സമയം നല്ലപോലെ നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6:30 ആയി. പിന്നെ സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത് ഈ ഒരു ലാപ്ടോപ്പൊക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ ഒരു ചെറിയ വീഡിയോ എന്തെങ്കിലും കാണും, ആ വീഡിയോ തീരുമ്പോഴത്തേക്കും ഭക്ഷണം തീരും. അപ്പോൾ ഇനി ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സൺസ്ക്രീനും പിന്നെന്താ മോയ്സ്ചറൈസറും പിന്നെ ചെറുതായിട്ടൊരു ഐ ലൈനർ, ഇത്രയും മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്കതിനകത്തേക്ക് കിടക്കാം. അപ്പോൾ ഈ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസർ, പിന്നെ ഒരു ഐ ക്രീമും, പിന്നെ ഈ ഒരു വൈറ്റമിൻ സി. അപ്പോൾ ഇത്രേ ഉള്ളൂ മേക്കപ്പ് എന്ന് പറയുന്നത്. ഇനിയൊരു ചെറുതായിട്ടൊരു ലിപ് ബാം എന്തെങ്കിലും ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പോണതിന് മുന്നേ എനിക്ക് പറയാനുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത് പലതും പല രീതിയിലായിരിക്കും. ചിലർ രാവിലെ എഴുന്നേറ്റിട്ട് എക്സസൈസ് ചെയ്യുന്നവരുണ്ടാവും. ഞാനങ്ങനെ എക്സസൈസ് ചെയ്യാറില്ല, കാരണം ഓഫീസിലേക്ക് നടക്കാൻ തന്നെ കുറച്ച് ദൂരമുണ്ട്, ഒരു 10 മിനിറ്റ് ഉണ്ട്. അതാണ് എൻ്റെ എക്സസൈസ് എന്ന് പറയുന്നത്. പിന്നെ തിരിച്ചും അതുപോലെ തന്നെ. അപ്പോൾ രാവിലെ എക്സസൈസ് ചെയ്യുന്നത് ഇഷ്ടമുള്ളവർ ഇഷ്ടം അതുപോലെ ചെയ്യാം.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.